ഈ ഒരു വാച്ചിൻ്റെ അഞ്ച് സ്പെഷ്യൽ ഫീച്ചർ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്പർ വൺ, IPS എമോ ഡിസ്പ്ലേ ആണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, നല്ല ഹൈ ക്വാളിറ്റി, നല്ല കളർഫുൾ ആയിട്ടുള്ള IPS ഡിസ്പ്ലേ, നല്ല പ്രീമിയം ക്വാളിറ്റി, പ്രീമിയം ലുക്ക്, നിങ്ങൾ കയ്യിൽ കിട്ടിയാൽ തന്നെ ഒരു ഫീല് കിട്ടുന്ന ഒരു IPS ഡിസ്പ്ലേ ആണ് ഈ ഒരു മോഡലിൽ നമുക്ക് വന്നിരിക്കുന്നത്. നമ്പർ ടു, നമ്മുടെ ഈ വാച്ചിൻ്റെ ഒരു സ്മൂത്ത് വർക്കിംഗ് ആണ്, ടച്ചിൻ്റെ ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ആണ്. മൂവിംഗ് കാണാൻ പറ്റുന്ന ഒരു സ്മാർട്ട് സ്റ്റൈൽ മൂവിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സ്മൂത്ത് ആയിട്ട്, ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഒരു 60 ഹെഡ്സിൻ്റെ റീഫ്രഷ് റേറ്റിൽ നമുക്ക് ഈ ഒരു മോഡലിൻ്റെ സ്മൂത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്പർ 3, ഇതുവരെ ഒരു വാച്ചിലും വരാത്തൊരു സ്പെഷ്യൽ ഫീച്ചറാണ്, ഓരോ വാച്ച് പീസിനനുസരിച്ചുള്ള ഡിഫറൻ്റ് ആയിട്ട് വരുന്ന ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു വാച്ച് പീസിൽ വരുന്ന ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. ഇങ്ങനെ ഓരോ വാച്ച് പീസിനനുസരിച്ച് ഡിഫറൻറ്റ് മോഡൽ വരുന്ന ഓൾവേസ് ഓൺ ഡിസ്പ്ലേ മോഡൽ നമുക്ക് ഈ ഒരു മോഡലിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതൊന്നും ഒരു വാച്ചിന് വരാത്ത ഫീച്ചർ ആട്ടോ. നമ്പർ 4, ബ്ലൂടൂത്ത് കോളിംഗ് ആണ്. നമ്മളെ വാച്ച് ഫോണായിട്ട്, അതായത് ബ്ലൂടൂത്ത് പെയർ കണക്റ്റ് ചെയ്ത് യൂസ് ചെയ്യണം, നമുക്ക് വാച്ചിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് കോൾ ചെയ്യാം, അറ്റൻഡ് ചെയ്ത് സംസാരിക്കാം. ഇങ്ങനെ എല്ലാ ഫീച്ചറും ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. നമ്പർ 5, നമ്മുടെ ഫോട്ടോ വെച്ചുള്ള ഫേസ്, നമ്മുടെ ഇഷ്ടമുള്ള ഫോട്ടോസ് നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് നമ്മുടെ വാച്ച് ഫേസ് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചറും കൂടി ഒരു മോഡൽ അവൈലബിൾ ആണ്. നല്ല ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫോട്ടോ വെച്ചാലൊക്കെ നല്ല ക്വാളിറ്റി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും ഗായ്സ്, എ ആർ ടെക്നിക്സ് യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ് 7-സ്ട്രാപ്പ് മോഡൽ. നമ്മൾ ചാനലിൽ ഇതുവരെ ചെയ്തിട്ടില്ല ഒരു അടിപൊളി പുതിയൊരു മോഡൽ സ്റ്റോക്ക് എത്തിയതാണ്. 7-സ്ട്രാപ്പ് മോഡൽ, WX9 7-സ്ട്രാപ്പ് മോഡൽ എന്നാണ് സ്മാർട്ട് വാച്ചിൻ്റെ നെയിം വന്നിരിക്കുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഫെറി ഫിറ്റ് എന്നൊരു ആപ്ലിക്കേഷൻ. അപ്പോൾ അതിൻ്റെ ഐക്കണൊക്കെ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വലിയൊരു ബോക്സിലാണ് ഞാൻ സ്മാർട്ട് വാച്ച്, WX9 അൾട്ര എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, സ്റ്റിക്കർ വന്നിട്ടുണ്ട്. 7-സ്ട്രാപ്പ് ആണ് ഇതിൽ, 7-സ്ട്രാപ്പ് ഇംബിൾഡ്, ഒരു ചെയിൻ സ്ട്രാപ്പ് ഉൾപ്പെടെ 7-സ്ട്രാപ്പ് ഇതിൻ്റെ ബോക്സിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ കാണാൻ പറ്റുന്നതിൻ്റെ വാച്ചിൻ്റെ നെയിമാണ്. നമ്മളിവിടെ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അൺബോക്സിന് 4 കളർ വേണ്ട ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇനി ബോക്സിൻ്റെ ബാക്ക് പാനൽ നോക്കുകയാണ് കാണാൻ പറ്റും. ഇതിന് ആപ്ലിക്കേഷൻ്റെ QR കോഡ്, പിന്നെ വലിയൊരു ഫോട്ടോ, ഹിമാലയ ഒരു അൾട്രാ മോഡലാണ്. ഓക്കെ, പിന്നെ ആൻഡ്രോയിഡിലാണെങ്കിലും iOSലാണെങ്കിലും നമുക്ക് ഈ സെയിം ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ തന്നെയാണ് ഈ ഒരു മോഡൽ വന്നിരുന്നത്. ഓക്കെ, ഞാൻ നീട്ടിക്കൊണ്ടുപോകും, നമുക്ക് നേരെ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി ഒന്ന് പരിചയപ്പെടും. ഓക്കെ, ബോക്സ് ഓപ്പൺ ആക്കി ഇതുപോലത്തെ ഒരു ഫസ്റ്റ് ഇൻ്റർഫേസ് കാണാൻ പറ്റും. 7-സ്ട്രാപ്പ് ആൻഡ് ഡിവൈസസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോന്നോരോന്നായി പരിചയപ്പെടാം. ഫസ്റ്റ് ടൈം കാണാൻ പറ്റും ഡിവൈസ്, നമ്മുടെ വാച്ച്, നമ്മൾ ബ്ലാക്ക് കളർ അൺബോക്സിന്. അപ്പോൾ അതിന് ഒരു പ്രൊട്ടക്ഷൻ കേസും കാണാൻ പറ്റും, നല്ല ക്വാളിറ്റിയിലെ ട്രാൻസ്പെറൻറ്റിൻ്റെ പ്രൊട്ടക്ഷൻ കേസാണ്. ഇത് വാച്ചിൽ കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ വാച്ചിന് സീനും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ബ്ലാക്ക് സ്ട്രാപ്പ്, ബ്ലാക്കിൻ്റെ കൂടെ ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ബ്ലാക്ക് ആൻഡ് അൺബോക്സിങ് യൂസ് ചെയ്ത് ദെൻ ഒരു ചെയിൻ്റെ സ്ട്രാപ്പുണ്ട്, സിൽവർ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു ചെയിൻ സ്ട്രാപ്പാണ്. അപ്പോൾ തന്നെ ലോക്ക് ടൈപ്പാണ്, ഇതിൻ്റെ ബാക്ക് പാനലൊക്കെ ലോക്ക് ടൈപ്പും സ്പ്രിംഗ് ലോക്കും അതുപോലെ സ്ക്രൂ ഓപ്ഷനൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ലോക്ക് ടൈപ്പ് വരുന്ന ഒരു സ്ട്രാപ്പാണ്. ഇതിൻ്റെ ഇവിടെ നൈലോണ്ട്, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലെ നൈലോണിൻ്റെ സ്ട്രാപ്പ് തന്നെയാണ് കൂടെ വന്നിരിക്കുന്നത്. ഓക്കെ, കാണാൻ പറ്റും നല്ല അടിപൊളി ഓറഞ്ച് കളറ്, നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു ക്വാളിറ്റി ഉള്ള ഒരു നൈലോൺ സ്ട്രാപ്പും. പിന്നെ സാധാ സിലിക്കൺ തന്നെ ഡിഫറെൻറ്റ് മോഡലിൽ, ഒരു ഓഷ്യൻ ലൂപ്പ് ഡിഫറെൻറ്റ് മോഡലിൽ ഒരു സ്ട്രാപ്പ് കൂടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊരു ഗ്രേ കളറിൽ വരുന്ന ഒരു മറ്റൊരു സ്ട്രാപ്പും കൂടെ വന്നിട്ടുണ്ട്, ദെൻ ഓഷ്യൻ ലൂപ്പ് തന്നെയാണ്. പിന്നെ സാധാ നോർമൽ വരുന്ന രീതിയിലുള്ള ഒരു 2 പ്ലെയിൻ സ്ട്രാപ്സാണ് നെക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഈ ഒരു മോഡലിൽ വരുന്ന ഒരു ഈ ഒരു കളറിൽ വരുന്ന ഒരു ക്രീം കളറിൽ വരുന്ന ഒരു ഓഷ്യൻ സാധാ നോർമൽ പ്ലെയിൻ ഒരു സിലിക്കണ്ട സ്ട്രാപ്സാണ്. പിന്നെ ഒരു ഗ്രിപ്പ് മോഡൽ വരുന്ന മറ്റൊരു ബ്ലാക്ക് കളർ, നല്ല ക്വാളിറ്റി ഉള്ള സ്ട്രാപ്പ് ഉണ്ടതൊക്കെ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്ട്രാപ്പ് തന്നെയാണ് ഈ മോഡൽ നമുക്ക് ബോക്സിൽ എംബിൾഡ് ആയിട്ട് കാണാൻ പറ്റുന്നത്. ഇത് നമുക്കൊരു യൂസറിൻ്റെ മാനിൽ വന്നിട്ടുണ്ട്, ഇതിനകത്ത് തന്നെ ചാർജർ കാണാൻ പറ്റും. യൂസർ മാനിലും വാച്ചിൻ്റെ ഫുൾ കണക്റ്റിംഗ് സെറ്റിംഗ്സ് നമുക്ക് യൂസറിൻ്റെ മാനിലെ സഹായത്തോടെ നമുക്ക് ഫൈൻഡ് ചെയ്യാം, മനസ്സിലാക്കാം. ഫ്രീ ആവുന്ന സമയത്ത് നമ്മൾ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ കണക്റ്റിംഗ് സെറ്റിംഗ്സ് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് നമുക്ക് ഇതിൻ്റെ ചാർജർ കാണാൻ പറ്റും, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാബിൾ ആണ്. പിന്നെ ട്രൂലി വയർലെസ് ചാർജിങ് ഓപ്ഷൻ, അത്യാവശ്യം നല്ല പവർ ആയിട്ടുള്ള മാഗ്നറ്റിക് വന്നിട്ടുണ്ട്. ഞാൻ വീട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തട്ടിയാലൊന്നും വയ്യാത്ത രീതിയിൽ അത്യാവശ്യം നല്ല പവർ ആയിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഓപ്ഷനും കൂടെ നമുക്ക് ഈ ഒരു മോഡൽ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. വാച്ചിലേക്ക് സ്ട്രാപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ പറ്റും ഒരു അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ക്വാളിറ്റി ഒരു ഡിസൈൻ ലുക്ക്, ഒറിജിനൽ ആപ്പിൾ വാച്ച് 8 അൾട്ര ഡിസൈൻ ലുക്കാണ് ഈ ഒരു മോഡലിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫിനിഷ് വർക്കിൽ തന്നെ മോഡൽ വന്നിരിക്കുന്നത്. ബട്ടൺസ് വരച്ച് നമ്മുടെ ഫസ്റ്റ് സ്ക്രോളിംഗ് ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബട്ടൺ വന്നിട്ടുണ്ട്. പിന്നെ തൊട്ട് ഒരു എക്സ്ട്രാ പവർ ബട്ടൺ ഉണ്ട്, പിന്നെ മറ്റൊരു മൈക്കിൻ്റെ ഗ്യാപ്പും ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 4-ഡോട്ട് കോൾ, ഒറിജിനൽ ആപ്പിൾ വാച്ച് വരുന്ന പോലെ തന്നെ 4-ഡോട്ട് കോൾ, മറുഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് 4-ഡോട്ട് കോൾ വന്നിട്ടുണ്ട്. പിന്നെ സ്പീക്കർ വന്നിട്ടുണ്ട്, പിന്നെ ഓറഞ്ച് കളറിൽ വരുന്ന ആക്ഷൻ ബട്ടൺസ്. ഓക്കെ, ഇതിന് ഏറ്റവും കൂടുതൽ മൂവിംഗ് വരുന്ന മോഡൽ ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്. നല്ല ഒരുപാട് കസ്റ്റമർ കൊണ്ടുവന്ന നല്ല ഫീഡ്ബാക്ക് തന്നെ മോഡൽ തന്നെയാണ്. പിന്നെ 4 സ്ക്രൂ ഓപ്ഷൻ, ഒറിജിനൽ അൾട്രാ ഡിസൈനിൽ വരുന്ന സ്ക്രൂ ഓപ്ഷൻ ഉണ്ട്. പിന്നെ സ്പ്രിംഗ് ലോക്കും കൂടെ വന്നിട്ടുണ്ട്, സ്ട്രാപ്പ് നമുക്ക് സ്പ്രിംഗ് ചെയ്ത് യൂസ് ചെയ്യുന്ന മോഡലാണ്. ഒറിജിനൽ അൾട്രാ ഡിസൈനിൽ വന്ന ഫീച്ചറും കൂടെ തന്നെയാണ് സ്പ്രിംഗ് ലോക്ക്. നമ്മൾ ഏകദേശം ഒരു 3000
4000 RH ലേക്ക് വരുന്ന അതേ ഫീച്ചർ നമുക്ക് ഈ 2000 അടി കണ്ടറിൽ വരുന്ന ഈ ഒരു മോഡൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ഹാൻഡിൽ നല്ലൊരു ഫീൽ തന്നെയാണ്, വെയ്റ്റ്ലെസ് തന്നെ പറഞ്ഞിട്ടും കയ്യിൽ കെട്ടി കഴിഞ്ഞാൽ കയ്യിൽ വാച്ച് ഉണ്ട് എന്ന് പോലും അറിയില്ല, അത്രയ്ക്കും വെയ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് WS-X9 Ultra ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. അതിനായിട്ട് ഈ സൈഡത്തെ ബട്ടൺ 3 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കണം. ഹലോ എന്നുള്ള ഐക്കണാണ് നമുക്ക് ഓപ്പൺ ആകുന്ന സമയത്ത് കാണാൻ പറ്റുന്നത്. നല്ല ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ബൂട്ടിംഗ് തന്നെയാണ്. ഇതിൻ്റെ വാച്ച് ഫേസ് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു മോഡൽ വന്ന് IPS ഡിസ്പ്ലേ ആണ് ഈ ഒരു മോഡലിന് വന്നിരിക്കുന്നത്. IPS MO ഡിസ്പ്ലേ അത്യാവശ്യം, അപ്പോൾ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നല്ല കറക്റ്റായിട്ട് പക്കായിട്ട് വർക്ക് ചെയ്യും. IPS MO ഡിസ്പ്ലേ LCD ഡിസ്പ്ലേ അല്ല, IPS ഡിസ്പ്ലേ. നല്ല ക്വാളിറ്റി, നല്ല കളർഫുള്ളായിട്ടുള്ള ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് ഈ ഒരു മോഡലിന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു വാച്ച് ഫേസിൻ്റെ മോഷനും കാര്യങ്ങളൊക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് നല്ല ത്രൂ ആയിട്ട് നല്ല അടിപൊളി വരുന്ന ഒരു മോഷനും കാര്യങ്ങളൊക്കെ വന്ന അടിപൊളി മോഡൽ തന്നെയാണ്. അപ്പോൾ തന്നെ ഈ ഒരു സൈഡത്തെ ബട്ടൺ നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ച് ഫേസ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു സ്പെഷ്യൽ ഒരു വാച്ച് ഫേസ് കാണാൻ പറ്റും, ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള വാച്ച് ഫേസ്. അതുപോലെ തന്നെ കളർ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആകുന്ന രീതിയിലുള്ള വാച്ച് ഫേസ് നമുക്ക് ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. എടുത്തു പറയാനുള്ള ഒരു സ്പെഷ്യൽ ഫീച്ചർ തന്നെയാണ് ഈ ഒരു മോഡലിൻ്റെ IPS ഡിസ്പ്ലേ. ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള, നമുക്ക് പെട്ടെന്ന് ഒരു കയ്യിൽ കെട്ടി കഴിഞ്ഞാൽ ഹാൻഡ് ഒരു ഒറിജിനൽ അൾട്രാ ഡിസ് ഒരു ഫീൽ നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് കൂടാ അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് ഈ ഒരു മോഡൽ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഫീച്ചറാണ് ഇതിൻ്റെ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടാവും, ഓരോ വാച്ച് ഫേസിനനുസരിച്ചുള്ള ഒരു ഡിഫറെൻ്റ് മോഡൽ വരുന്ന ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വീഡിയോയിൽ കാണാൻ പറ്റും. IPS ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് കളർ ഇങ്ങനെ കത്തി നിൽക്കുന്ന രീതിയിലുള്ളൊരു മോഡൽ, MO LED ഫീല് വരുന്നൊരു IPS ഡിസ്പ്ലേ ആണ് ഈ ഒരു മോഡൽ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റി ഭയങ്കര ഫീൽ തന്നെ എനിക്ക് കയ്യിൽ കിട്ടി കഴിഞ്ഞാലേ തീരുള്ളൂ. നല്ലൊരു അടിപൊളി, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് ഈ മോഡൽ. പിന്നെ അതുപോലെ ഡിഫറൻ്റ് ആയിട്ട് ഓരോ വാച്ച് ഫീസിനനുസരിച്ച് നമുക്ക് ഓരോ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഒക്കെ. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു മോഡൽ WS-9 ആണ്, ഈ 7-സ്ട്രാപ്പ് മോഡലാണ് ഫസ്റ്റ് ടൈം ആയിട്ട് വരുന്നത്. അത്രക്കും ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു മോഡലിൽ കാണാൻ പറ്റും. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കിൽ നമ്മൾ ഓഫർ വെച്ചതാണ്. ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ഓരോ വാച്ച് ഫീസിനനുസരിച്ച്, അതായത് ഡിഫറൻ്റ് ആയിട്ട് ഡിജിറ്റലായിട്ട് വരുന്ന നമ്പർ അക്കത്തിൽ വരുന്ന ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി ബൈക്കിൽ യാത്രയിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് റൈസ് തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ നല്ല ഫീച്ചറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചർ തന്നെയാണ്. ഓരോ വാച്ച് ഫീസിനനുസരിച്ചുള്ള ഓരോ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ മോഡൽ നമുക്ക് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു സ്മൂത്ത് വർക്കിംഗ് ആണ്, ടച്ച് ഭയങ്കര സ്മൂത്തായി. 60 Hz ഒരു റീഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു മോഡൽ കാണാൻ പറ്റും. വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ഭയങ്കര സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടച്ച് വർക്കിംഗ് ആണ്. ഈ സ്മാർട്ട് സ്റ്റൈലാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു സ്മാർട്ട് സ്റ്റൈലിൻ്റെ ഒരു മൂവിങ് ആപ്ലിക്കേഷൻസിൻ്റെ ഒരു മൂവിങ് തന്നെ കാണാൻ പറ്റും. ഭയങ്കര സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ടച്ച് വർക്കിംഗ് ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ സ്മൂത്ത് തന്നെയാണ് ഒരു മോഡൽ. മാത്രമല്ല ഇതിൻ്റെ ഓരോ ഐക്കൺസ് നല്ല ഭംഗിയുള്ള അടിപൊളി ഐക്കണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കാണാൻ പറ്റും റീഫ്രഷ് റേറ്റ് ഭയങ്കര ഫാസ്റ്റായിട്ടൊരു മൂവിങ് തന്നെയാണ് എനിക്ക് ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ 5 ഡിഫറൻറ്റ് മെനു സെൽസ് വന്നിട്ടുണ്ട്. ഈ സൈഡത്തെ ബട്ടൺ ഡബിൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെനു സെൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ലിസ്റ്റ് മോഡൽ വരുന്നൊരു മെനു സെയിലാണ്. അതുപോലെ തന്നെ മറ്റൊരു 9 ആപ്പ് എന്ന രീതിയിൽ ലിസ്റ്റിൽ തന്നെ വരുന്ന മറ്റൊരു ഡിഫറെൻറ്റ് മോഡൽ. ഇങ്ങനത്തെ ഒരു 5 മോഡൽ മെനു സെൽസ് ആണ്. അത്യാവശ്യം നല്ല ലുക്ക് വരുന്ന, നല്ല അടിപൊളി ഡീസൻ്റിൽ വരുന്ന ഒരു മെനു സെൽസ് തന്നെയാണ് നമുക്കൊരു മോഡലിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു രീതിയിൽ നമുക്ക് 5 മെനു സെയിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി വാച്ചിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ഒന്ന് പരിചയപ്പെടണം. ഏറ്റവും മുകളിൽ നിന്ന് അടിയിൽ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻ ബാറാണ്. ഏറ്റവും മുകളിൽ നമുക്ക് കാണാൻ പറ്റും ടൈമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടൈമുണ്ട്, പിന്നെ കണക്റ്റഡ് ആണോ അറിയാൻ പറ്റും. ചാർജിൻ്റെ പേഴ്സൻറ്റേജ് എത്രയെന്ന് വരെ നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും, ഫൈൻഡ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഓപ്ഷൻ വന്നിട്ടുണ്ട്, ബ്ലൂടൂത്ത് പെയർ കണക്റ്റ് ആണ് ഇവിടെ ഓൺ ആക്കണം. പിന്നെ വെതർ വന്നിട്ടുണ്ട്, ആപ്ലിക്കേഷന് കണക്റ്റ് ആണ് നമുക്ക് വെതർ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഒരു ഇതാണ് പ്രസ് ആൻഡ് ടോക്ക് ആണ് അഥവാ വോയിസ് അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്. റൈസ് ടു വേക്കപ്പ് ഉണ്ട്, ഭയങ്കര ഫാസ്റ്റായിട്ട് വരുന്ന റൈസ് ടു വേക്കപ്പ് ഓപ്ഷനാണ് ഈ മോഡൽ വന്നിരിക്കുന്നത്. ഭയങ്കര ഫാസ്റ്റാണ്, നമുക്ക് കയ്യിലൊക്കെ റിസ്റ്റ് തിരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായിട്ട് പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ആയി കിട്ടുന്ന ഒരു ഫീച്ചർ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ബ്രൈറ്റ്നസ് നിഡ്സ് ആണ്, അത്യാവശ്യം നല്ല നിഡ്സിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന ബ്രൈറ്റ്നസ് നമുക്ക് കൂട്ടാമോ. വെയിലുള്ള സമയത്താണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ലെവൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മ്യൂസിക് കൺട്രോളിങ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് പെയർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിക് ഓപ്ഷന്. പിന്നെ ലോക്ക് ഓപ്ഷൻ, ഡയൽ ലോക്ക് ഓപ്ഷൻ ഒരു സ്പെഷ്യൽ ഫീച്ചർ തന്നെയാണ് മോഡൽ വന്നിരിക്കുന്നത്. ഡയൽ ലോക്ക് ആയി കഴിഞ്ഞാൽ ദെൻ നമ്മൾ ഈ ഒരു ബട്ടൺ സേർത്ത ബട്ടൺ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വാച്ച് ഫേസ് നമുക്ക് ഡയൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയില്ല. ദെൻ അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് വാച്ച് ഫേസ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഫീച്ചർ വരുള്ളൂ. അപ്പോൾ സ്പെഷ്യൽ ഫീച്ചർ തന്നെയാണ്. ദെൻ നമുക്ക് അതേ ഒരു തീമിൽ പോയിട്ട് ഏറ്റവും മുകളിൽ നിന്ന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും. ദെൻ അതുപോലെ തന്നെ അതിൻ്റെ QR കോഡ് വന്നിട്ടുണ്ട്, അലാറം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതിനെ മെനുസിൽ ഇവിടെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് നമുക്ക് സെറ്റിംഗ്സിലേക്ക് പോയിട്ടും പവർ ഓഫ് ഓൺ വന്നിട്ടുണ്ട്, പവർ ഓഫ് ഉണ്ട്, റീസെറ്റ് ഉണ്ട്, അർജൻറ്റ് കോൾസ്, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഫീച്ചർ നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട്. കേടത് പോകാൻ സ്ലൈഡ് കഴിഞ്ഞാൽ റീസെൻ്റ് നമ്മൾ യൂസ് ചെയ്ത ആപ്ലിക്കേഷൻസിൻ്റെ ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അവിടെ തന്നെ നമുക്ക് ടൈം, വെതർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. അടിയിൽ നിന്ന് മുകൾക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിത്ത് ആപ്ലിക്കേഷനായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് ഫോണിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ്, ഏതൊക്കെ ആപ്ലിക്കേഷൻ അലോ ചെയ്യുന്നു അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. വലത് ഭാഗത്ത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഹാർട്ട് റേറ്റ് ചെക്കിങ്ങിൻ്റെ ഒരു സ്പെഷ്യൽ ഫീച്ചറാണ്. കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് കസ്റ്റംസ് ചെയ്യാനുള്ള ഫീച്ചറും കൂടെ ഉണ്ട്. ജസ്റ്റ് ഹോൾഡ് ചെയ്ത് 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റംസ് ചെയ്യാമെന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കാം.
ഒഴിവാക്കാനുള്ള ഒരു ഫീച്ചർ ഒക്കെ നമുക്ക് ഈ ഒരു മോഡലിന് തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, ഈ ഒരു രീതിയിൽ നമുക്ക് ദെൻ ലാസ്റ്റ് നമുക്ക് നേരെ വാച്ച് ഫേസിലേക്ക് തന്നെ പോകുന്ന ഒരു ഫീച്ചർ തന്നെയാണ് നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇത്രയാണ് മെയിൻ ഒരു ഇന്റർഫേസ് കൺട്രോൾ സെൻറ്ററിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് ഇതിൽ വരുന്ന ആപ്പ് ഫീച്ചേഴ്സ് ഒന്ന് പരിചയമാണ്. ഫസ്റ്റ് നമുക്ക് ഡയൽ കാണാൻ പറ്റും, ഡയറക്റ്റ് നമുക്ക് ഡയലിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, നമ്മൾ പരിചയപ്പെടുത്തി ആപ്ലിക്കേഷനെ കണക്റ്റ് ആണെങ്കിൽ നോട്ടിഫിക്കേഷൻസ്. വാച്ചിൻ്റെ ഡയറക്റ്റ് നമുക്ക് കോൾ ചെയ്യാനുള്ള ഫീച്ചർ ഉണ്ട്, ഫോൺ ബുക്ക് വന്ന് ഡയലർ വന്നിട്ടുണ്ട്, കോൾ റെക്കോർഡ്സ് വന്നിട്ട് എല്ലാ കാര്യങ്ങളും, ഫോൺ സെറ്റിംഗ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഡയൽ ചെയ്ത് ബ്ലൂടൂത്ത് പെയർ കണക്റ്റ് ആണ് അവസാനം ലാസ്റ്റ് കണക്റ്റ് സെറ്റിംഗ്സ് കാണിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് വാച്ച് ആൻഡ് ഡയറക്റ്റ് കോൾ ചെയ്യാനുള്ള ഫീച്ചർ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസ് ആണ്, കുറച്ച് സം ആക്ടിവ് വാക്കിങ് ജമ്പിങ്, അതുപോലെ തന്നെ വാക്കിങ് അങ്ങനത്തെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു വോൾഫെയർ വന്നിട്ടുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഫാസ്റ്റായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ആക്ടിവിറ്റീസ് നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും. പിന്നെ ടോട്ടൽ സ്റ്റെപ്സ് ആണ്, നമ്മൾ ഡാറ്റ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റ് ആകും. വാച്ച് ഉപയോഗിച്ച് എത്ര നടന്നു, എത്ര കിലോമീറ്റർ നടന്നു, വാക്ക് ചെയ്തു കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഫീച്ചറായിട്ട് നല്ല ഫീച്ചേഴ്സായിട്ട് നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്ലീപ്പിൻ്റെ കുറച്ച് ന്യൂസ് വന്നിട്ടുണ്ട്, സ്ലീപ്പ് ന്യൂസ് എത്ര, വാച്ച് ഉപയോഗിച്ച് എത്ര ഉറങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഫൈൻഡ് ചെയ്യാം. ബ്ലൂടൂത്ത് പെയർ കണക്റ്റാണ്, മ്യൂസിക് ചെയ്യാൻ പറ്റും. പിന്നെ ഹാർട്ട് ബീറ്റ് ചെക്കിങ് വന്നിട്ടുണ്ട്, പിന്നെ ബ്ലഡ് പ്രഷർ ചെക്കിങ് ആണ്, അങ്ങനത്തെ ഒരുപാട് കുറച്ച് ചെക്കിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അഥവാ ഗ്രീൻ കളർ സെൻസറിൻ്റെ സഹായത്തോടെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ, ഹാർട്ട് റേറ്റ്, ബ്ലഡ് പ്രഷറും ബ്ലഡിൽ ഓക്സിജൻ്റെ അളവ് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ ഫീച്ചർ തന്നെ നമുക്ക് ഒരു മോഡലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബ്രീത്തിൻ്റെ നല്ലൊരു ഫീച്ചർ തന്നെയാണ്, ബ്രീത്ത് ഇൻഹേൽ, പിന്നെ ബ്രീത്ത് എടുക്കുക, അത്യാവശ്യം നല്ലൊരു ഒരു വിത്ത് വൈബ്രേഷൻ, വൈബ്രേഷൻ്റെ കൂടെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ബ്രീത്ത് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റെക്കോർഡ്സ് ആണ്, സ്പോർട്സ് റെക്കോർഡ്സ് ആണ്, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ്സ് നമുക്ക് ഇവിടെ അറിയാൻ പറ്റും. ആപ്ലിക്കേഷനെ കണക്ട് ചെയ്ത് അതും കൂടെ നമുക്ക് അതിൽ അറിയാൻ പറ്റും. പിന്നെ ഇതിന് ഡൗൺലോഡ് ക്യു ആർ കോഡാണ്, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ക്യു ആർ കോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽക്കുലേറ്റർ വന്നിട്ടുണ്ട്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറിനാണ് കാൽക്കുലേറ്റർ. അതുപോലെ തന്നെ സ്റ്റോപ്പ് വാച്ചർ വന്നിട്ടുണ്ട്, സ്പോർട്സ് വാച്ചാണ്. പിന്നെ ബ്ലൂടൂത്ത് ക്യാമറ വന്നിട്ടുണ്ട്, ആപ്ലിക്കേഷന് കണക്ട് ആണെങ്കിൽ ബി ടി ക്യാമറ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ വോയിസ് അസിസ്റ്റൻ്റ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കണക്റ്റഡ് ആണെങ്കിലും വോയിസ് അസിസ്റ്റൻ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാച്ചിൽ ഒരു ഗെയിമും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, പരിചയപ്പെടുത്തിത്തരാം. ഒരു ഗെയിം വന്നിട്ട് സിമ്പിളായിട്ടിരുന്ന ഗെയിമാണ്, ഈ ഒരു രീതിയിൽ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. നല്ല അത്യാവശ്യം റീഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ലാഗ് ഇല്ലാതെ നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. ഒരു സ്പെഷ്യൽ ഫീച്ചറാണ് ഡ്രൈനിങ് ഓപ്ഷൻ. അഥവാ നമ്മൾ വാച്ച് പെട്ടെന്ന് വെള്ളത്തിലും കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ, ഈ ഡ്രൈനിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ വാച്ച് വിത്ത് വൈബ്രേഷൻ്റെ കൂടെ അഥവാ ഉള്ളിലെങ്കിലും വെള്ളം കയറ്റിട്ട് പുറത്തേക്ക് തള്ളി നീക്കുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചർ. ഇത് മറ്റുള്ള വാച്ചിൽ നിന്ന് വരുന്ന വലിയ ഹൈ പ്രീമിയം മോഡൽ വാച്ചിലേക്ക് വന്നൊരു ഫീച്ചറാണ്, ബട്ട് നമുക്ക് ഈ ഒരു സിമ്പിൾ വാച്ചിൽ നമുക്ക് ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ക്യു ആർ കോഡ് ആഡ് ചെയ്യാനുള്ള ഫീച്ചർ ഉണ്ട്. നമ്മൾ വാട്സപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ക്യു ആർ കോഡ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടെ നമുക്ക് ഇതിലേക്ക് സ്കാൻ ചെയ്ത് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും ക്യു ആർ കോഡ് ജസ്റ്റ് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മൾ വാട്സപ്പിൽ നേരെ ചാറ്റിലേക്ക് കയറാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചറാണ്. ഇതിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് റൈസ് ടു വേക്കപ്പ് കാണാൻ ഗസ്റ്റ് ആണ്. റൈസ് ടു വേക്കപ്പ് നേരത്തെ പരിചയപ്പെടുത്തി, നല്ല ഫാസ്റ്റായിട്ട് വൈക്കുന്ന നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റൈസ് ടു വേക്കപ്പ് ഓപ്ഷൻ ഈ ഒരു മോഡൽ നമുക്ക് നേരത്തെ പരിചയപ്പെടുത്തി. പിന്നെ പവർ സേവിംഗ് മോഡ് നമുക്ക് വന്നിട്ടുണ്ട്, നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ബാറ്ററി ലോ ആണെങ്കിലും പവർ സേവിംഗ് ഇടാം. സ്ക്രീനിൻ്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ടൈമും സെറ്റ് ചെയ്യാൻ പറ്റും. പ്രിൻ്റ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. പിന്നെ നമുക്ക് ഡു നോട്ട് ഡിസ്റ്റർബ് വന്നിട്ടുണ്ട്, അലോഡ് ഏതൊക്കെ ടൈം വരെ കൺട്രോൾ ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. സൗണ്ട് ആൻഡ് സെറ്റിംഗ്സിൽ കാണാൻ പറ്റും, ഷെയ്ക്ക് ആൻഡ് സൗണ്ട്, വൈബ്രേഷനാണ് വേണ്ട, സൗണ്ടാണ് കാര്യങ്ങൾ വേണ്ടത് ചെയ്യാൻ പറ്റും. വാച്ചിനെ ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടൈം കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. ടൈം ചില വാച്ചുകളിൽ ആപ്ലിക്കേഷൻ കണക്ട് ചെയ്യുന്ന നിർബന്ധം ആയിരിക്കും, ബട്ട് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ടൈം ഡേറ്റ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു ഫീച്ചറും കൂടെ ഉണ്ട്. ആപ്ലിക്കേഷനെ കണക്ട് ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ടൈം ഓൾറെഡി സെറ്റ് ആകും, എങ്കിലും നമുക്ക് വാച്ച് വിത്ത് ഫോൺ കൂടാതെ വിത്തൗട്ട് ഫോൺ തന്നെ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ടൈം കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റാൻഡിങ് ബ്രൈറ്റ്നസ് ഇൻഡെക്സ് ജി പി എസിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, പിന്നെ പവർ ഓഫ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മോഡൽ നെയിം കാണാൻ പറ്റും, വേർഷനാണ്, വേർഷൻ V3.3 എന്നൊരു വേർഷൻ തന്നെ. അപ്പോൾ വാച്ചിൻ്റെ മോഡലിനെയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ബോർഡിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ഈ ഒരു മോഡലിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് പരിചയപ്പെടുത്തുള്ളൂ. ഇനി ഇതിൻ്റെ കണക്റ്റിംഗ് സെറ്റിംഗ്സ് ഒന്ന് പരിചയപ്പെടാം. ഫെറി ഫിറ്റ് എന്ന ആപ്ലിക്കേഷൻ ആണ്, ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കുന്നു. ഓക്കെ, ഇതുപോലത്തെ ഇൻ്റർഫേസ് ഫസ്റ്റ് ടൈം കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ തന്നെ കാണാൻ പറ്റും. അവിടെ ആഡ് ഡിവൈസ് എന്നുണ്ടാവും, ആ ഒരു ഡിവൈസിലാണ് നമുക്ക് ഏറ്റവും താഴെന്ന് പരിചയപ്പെടാം. അതിൻ്റെ മെയിൻ ഹോം പേജ് വന്നിട്ടുണ്ട്, ടോട്ടൽ ഡാറ്റാസ് ആക്ടിവിറ്റീസ് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ടോട്ടൽ ഡാറ്റ കാര്യങ്ങളൊക്കെ എത്ര ടോട്ടൽ സ്റ്റെപ്പ് നടന്ന്, ഹാർട്ട് റേറ്റ് ഈ ഒരു മന്ത്ലി ഒരു വീക്കിലുള്ള അപ്ഡേഷനൊക്കെ ഇതിൽ അറിയാൻ പറ്റും. പിന്നെ ഹാർട്ട് റേറ്റ് ചെക്കിംഗ് ആണ്, ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ മോഷൻസ് ഉണ്ട്, അഥവാ നമ്മൾ എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ സ്പോർട്സ് ആക്ടിവിറ്റീസ് യൂസ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ നമുക്ക് കിലോമീറ്റർ കാര്യങ്ങൾ വിത്ത് ലൊക്കേഷൻ ജി പി എസിൻ്റെ സഹായത്തോടെ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ മെയിൻ ഉള്ള ഒരു കാര്യമുണ്ട്, ഇതിലാണ് നമ്മുടെ വാച്ചിൻ്റെ കണക്റ്റിംഗ് സെറ്റിംഗ്സ്. ഇവിടെ വേണമെന്ന് നമുക്ക് ഇമെയിലിൽ ലോഗിൻ ചെയ്യാം, പിന്നെ ആഡ് ഡിവൈസ് സെർച്ച് ചെയ്യുന്നു, ദെൻ ഓപ്പൺ ബ്ലൂടൂത്ത്. ബ്ലൂടൂത്ത് അതുപോലെ തന്നെ ലൊക്കേഷനും കാര്യങ്ങളും ഓപ്പൺ ആക്കി കൊടുക്കണം, എന്നാലും നമുക്കൊരു വാച്ച് ഫൈൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മുടെ വാച്ചിൻ്റെ നെയിം ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ വാച്ചിൻ്റെ മോഡൽ നെയിം അടിച്ചു.
ഇപ്പോൾ ഒരുപാട് വാച്ച് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ. നമ്മുടെ വാച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമില്ലി നമ്മുടെ ടൈമും കാര്യങ്ങളൊക്കെ വാച്ചിലൂടെ ടൈമും കാര്യം ഓട്ടോമില്ലി സെറ്റായി കിട്ടും. ഓക്കെ, ആ പീസ് കണക്ട് ചെയ്ത് കാണിക്കുന്നത്. ദെൻ പെയർ കണക്ട് ചെയ്യണോ കാണിക്കുന്നുണ്ട്. ദെൻ പെയർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിന് ഡയറക്റ്റ് കോൾ ചെയ്യാനുള്ള ഫീച്ചർ ഈ ഒരു പെയർ കണക്റ്റോട് കൂടിയാണ് വന്നത്. അതും കൂടി പെയർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാച്ചിന് ഡയറക്റ്റ് കോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഫോണിൽ കേൾക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ വാച്ചിൽ തന്നെ കേൾക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചറാണ് വന്നിരിക്കുക. ചാർജിൻ്റെ പെർസെൻറ്റേജ് നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും. എത്ര ബാറ്ററി ഒക്കെ ആണ്, ബാറ്ററി എത്ര ഉള്ളത് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ അറിയാൻ സാധിക്കുന്ന ഒരു ഫീച്ചർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് തന്നെ ഡു നോട്ട് ഡിസ്റ്റർബ് വന്നിട്ടുണ്ട്, അലാറം വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആപ്ലിക്കേഷനിൽ വാച്ചിൽ പരിചയപ്പെടുത്തിയാണ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റൈസ് ടു വേക്കപ്പ് ആണ് നമ്മൾ പരിചയപ്പെടുത്തി, ഫാസ്റ്റ് ആയിട്ട് റൈസ് ടു വേക്കപ്പ്. പിന്നെ ഫൈൻ ഡിവൈസ് ആണ്, ഡിവൈസ് എവിടെയെന്ന് നമുക്ക് വിത്ത് സൗണ്ടോടും വൈബ്രേഷനോടും കൂടെ നമുക്ക് ഡിവൈസ് എവിടെയെന്നുള്ള ഫൈൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. പിന്നെ റിമോട്ട് ഫോട്ടോഗ്രാഫി എന്ന് വെച്ചാൽ റിമോട്ടിൽ നമ്മൾ വാച്ചിലിങ്ങി നെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് ഈ ഒരു വിത്ത് ആപ്ലിക്കേഷനോട് കൂടെ നമുക്ക് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഫീച്ചർ നമുക്ക് ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഇതിൻ്റെ ഡയൽ സെറ്റിംഗ്സ് ഒന്ന് പരിചയപ്പെടുത്തിയാണ്. ഓക്കെ, നമ്മുടെ ഫോട്ടോ വെച്ചുള്ള ഫേസ് ഈ ഒരു ഓപ്ഷനിലാണ് ആഡ് ചെയ്യുന്നത്. ഡയൽ സെറ്റിംഗ്സ് ആണ്. ഏകദേശം ഒരുപാട് വാച്ച് ഫേസസ് ഇതിൽ തന്നെ ഡയൽസ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഫോട്ടോ വെച്ച് ഫേസ് ആഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും മുകളിൽ താണാൻ പറ്റും, കസ്റ്റം ഡയൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ഇതിൽ നെക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും. അതായത് സെലക്ട് പിക്ചർ, നമ്മൾ ഗാലറിയിൽ നിന്നും ഒരു ഫോട്ടോ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഞാനൊരു ഫോട്ടോ ആഡ് ചെയ്യുന്നു. ഓക്കെ, ഒരു ഫോട്ടോ ആഡ് ചെയ്യുന്നു, സെലക്ട് അടിക്കുന്നു. ഇവിടുത്തെ നമുക്ക് ഡയൽ, നമുക്ക് കളർ, നമുക്ക് ഇഷ്ടമുള്ള ഡയലംസ് കളർ സെലക്ട് ചെയ്യാൻ പറ്റും. യെല്ലോ കളർ, ബ്ലാക്ക്, വൈറ്റ്, ഇങ്ങനത്തെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ടോപ്പ് റൈറ്റിൽ വേണോ ഇവിടുത്തെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ലോയസ്റ്റ് വേണോ കാര്യങ്ങൾ, ഞാൻ ജസ്റ്റ് ഒരു ലോയസ്റ്റ് റൈറ്റിൽ നമുക്ക് സെറ്റ് ചെയ്തു. ഓക്കെ, ദെൻ പ്രോസസ്സ് അടിക്കുന്നു. നമുക്ക് വളരെ ഫാസ്റ്റായിട്ട്, നല്ല ഫാസ്റ്റ്, ഏകദേശം ഒരു 30 സെക്കൻഡിൽ നമുക്ക് ഫാസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഇതിലേക്ക് ഈ ഒരു ഫോട്ടോ അപ്ലോഡായി കിട്ടുന്നുണ്ട്. മാത്രമല്ല നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി ആയതുകൊണ്ട് നമ്മളെ ഫോട്ടോ വെച്ച് ഫേസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി ആണ്, നല്ലൊരു ഫീൽ വരുന്ന അടിപൊളി ഡിസ്പ്ലേ ക്വാളിറ്റിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ ഫേസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഫീച്ചർ നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിൽ നമുക്ക് ആ ഫേസ് മാത്രം റെഡ് കളറിൽ കാണാൻ രീതിയിൽ നമുക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഫീച്ചർ വന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇതിൽ വരുന്ന ഫീച്ചേഴ്സ്, മോർ സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. നമ്മൾ പുഷ് നോട്ടിഫിക്കേഷൻസ് ആണ്, അപ്പം ഏതൊക്കെ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻസാണ് നമ്മൾ വാച്ചിൽ അറിയേണ്ടത് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. അലോ ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷൻസും നോട്ടിഫിക്കേഷൻ നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും. അഡീഷണൽ സെറ്റിംഗ്സ് വന്നിട്ടുണ്ട്. പിന്നെ അബൌട്ട് ആൻഡ് സോഫ്റ്റ്വെയർസ് ആൻഡ് അപ്ഡേഷൻ ആണ്, ആപ്ലിക്കേഷൻ്റെ അപ്ഡേഷൻസ് ആണ്. പിന്നെ ഇവിടെ തന്നെ ക്യു ആർ കോഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കോൺടാക്റ്റ്, നമ്മുടെ ഏതൊക്കെയും കോൺടാക്റ്റ് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഏകദേശം 20 വരുന്ന കോൺടാക്ട്സ് നമുക്ക് ഇതിൽ തന്നെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ക്യു ആർ കോഡ്സ് ആണ്, നമുക്ക് വിചാറ്റ്, ആലിപേ, ദെൻ ഇന്ത്യയിൽ നമ്മളാരും യൂസ് ചെയ്യാറില്ല. ബട്ട് നമുക്ക് ഇതിൻ്റെ ക്യു ആർ കോഡ്, മറ്റുള്ള ക്യു ആർ കോഡ്സ്, വാട്സപ്പിൻ്റെ ഒക്കെ ക്യു ആർ കോഡ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് സ്കാൻ ചെയ്ത് ഒരാൾക്ക് ചാറ്റ് ചെയ്യാനും മെസ്സേജ് അയക്കാനൊക്കെ നമുക്ക് ഫേസ്ബുക്കിൻ്റെ ക്യു ആർ കോഡ് കാരണം നമുക്ക് ഇതിൽ തന്നെ ആഡ് ചെയ്യാൻ പറ്റും. മറ്റ് ഗൂഗിൾ പേ, ഫോൺപേ, അങ്ങനത്തെ യു പി ഐ പേയ്മെൻറ്റിൻ്റെ ക്യു ആർ കോഡ് നമ്മൾ ആഡ് ചെയ്ത് നോക്കിയിട്ടില്ല. ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇൻഷാല്ലാ നമ്മുടെ വീഡിയോ ചാനൽ തന്നെ വരും, അപ്ഡേഷൻ എന്തെങ്കിലും വരുന്നതായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു ഫീച്ചർ. പിന്നെ നമുക്ക് ഇതിൻ്റെ കോളിംഗ് ഫീച്ചർ ഒന്ന് വെച്ചിട്ട് പരിചയപ്പെടുത്തിയാണ്. ഈ ഒരു ഡയൽ തന്നെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് കോൾ ചെയ്യാനുള്ള ഡയൽ അടിച്ചിട്ട് കോൾ അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമിൽ നമുക്ക് ഫോണിൽ നിന്ന് ഇതുപോലത്തെ രീതിയിൽ നമുക്ക് കോൾ പോകുന്ന കാണാൻ പറ്റും. ഇതുപോലത്തെ കോൾ ചെയ്ത് നമുക്ക് അറ്റൻഡ് സംസാരിക്കാനുള്ള ഫീച്ചറും അവൈലബിൾ ആണ്. വാച്ചിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് പരിചയപ്പെടുത്തിയാണ്. നമ്മൾ കേൾക്കുന്ന വാച്ചിലെ സൗണ്ടാണ്. ഇത്രയാണ് ഈ ഒരു മോഡലിൻ്റെ ഫീച്ചേഴ്സ് നമുക്ക് പരിചയപ്പെടുത്തലോ. ഓക്കെ, ഈ ഒരു മോഡലിൽ 4 അവൈലബിൾ ആണ്. ബ്ലാക്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, സിൽവർ ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഓക്കെ, 4 വേരിയൻറ്റ് പ്രൊഡക്റ്റ് അവൈലബിൾ. മാത്രമല്ല എനിക്ക് വാച്ചിൻ്റെ കൂടെ ബോക്സിൽ തന്നെ കേസ് സ്ട്രാപ്പ് ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഉള്ള സ്ട്രാപ്പ്സ് തന്നെയാണ്. ഒരു പ്രൊട്ടക്ഷൻ കേസ് നിങ്ങൾ വീഡിയോ തന്നെ കണ്ടിട്ടോ, പ്രൊട്ടക്ഷൻ കേസ് ഇട്ട് കഴിഞ്ഞുള്ള രീതി കാര്യങ്ങളൊക്കെ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സ്ട്രാപ്സും കാര്യങ്ങളൊക്കെ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയ സ്റ്റോക്ക് എത്തിയതാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്കുമായി ബന്ധപ്പെട്ട് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. വളരെ സിമ്പിൾ പ്രൈസിലാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ല അരീക്കോടാണ്. അരീക്കോട് ഡയറക്റ്റ് വരികയാണെങ്കിൽ അരീക്കോട് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. അല്ലാതെ നമ്മൾ കൊറിയർ ത്രൂ ചെയ്യുന്നുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി, ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ള താഴെ കാണുന്ന വാട്സപ്പ് നമ്മൾ പെട്ടെന്ന് മെസ്സേജ് ചൂടിട്ടോ. പിന്നെ കുറഞ്ഞ സ്റ്റോക്ക്, നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കിൽ വരുന്ന ഓഫറും കാര്യങ്ങളും, അത്യാവശ്യം നല്ല ക്വാളിറ്റി. നിങ്ങൾ ഫസ്റ്റ് ഫീച്ചേഴ്സ് കണ്ടിട്ടോ, ഒരുപാട് ഫീച്ചർ, IPS ഡിസ്പ്ലേ, നല്ല സ്മൂത്ത് വർക്കിംഗ്, നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ, എല്ലാ ഫീച്ചർ വരുന്ന മോഡലാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന കണ്ടു ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും